हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्ण हरे माता जी। हरे हरे कृष्ण माता जी। प्रणाम। कृष्णा माता जी। प्रणाम माता जी। ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च नम ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथादामताय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇന്ന് 10ഉം 11ഉം ശ്ലോകങ്ങളാണ് എടുക്കുന്നത്. മണിഭൂഷിത മാതാജി നാളെ നിങ്ങൾക്ക് വീണ്ടും റിവിഷൻ തരും. സൺഡേ ആണെന്ന് തോന്നുന്നു എക്സാം അല്ലെ, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സൺഡേ എക്സാം വെക്കുകയാണ് മാതാജി. തിങ്കളാഴ്ച വീണ്ടും ഉപദേശാമൃതം ഉപദേശാമൃതമല്ല ഈശോപനിഷത്ത് ഞാനായിരിക്കും. ഒരു 3-4 ദിവസം കൂടെ ഞാൻ ഉണ്ടാവും ക്ലാസ്സിൽ എടുക്കാനായിട്ട്. മാതാജി കുറച്ച് തിരക്കാണ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ കഴിഞ്ഞ ശ്ലോകം, അതായത് 8ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു ഭാവഭക്തി എന്നുള്ള സ്റ്റേജിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 9ാമത്തെ ശ്ലോകം മുതൽ 9, 10, 11 ശ്ലോകങ്ങള് പ്രേമഭക്തിയിലേക്ക് കടക്കുവാണ് അല്ലെ. പ്രേമഭക്തിയിലേക്കാണ് 9, 10, 11 ശ്ലോകങ്ങള് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇന്ന് എടുക്കുന്നത് 10ാമത്തെ ശ്ലോകമാണ്. 9ാമത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് 10ഉം 11ഉം കഴിഞ്ഞിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്യാൻ ബാക്കിയുള്ളത് നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. 10ാമത്തെ ശ്ലോകം. കർമ്മിഭ്യഃ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനി നസ്തേഭ്യോ ജ്ഞാനവിമുക്ത ഭക്തി പരമാഃ പ്രേമൈകനിഷ്ഠാസ്തതഃ പശുപാലപങ്കജദൃശസ്താഭ്യോऽपि സാരാധികാ പ്രേഷ്ഠാ തദ്വദീയം തദീയ സരസി നാശ്രയേകകൃതി. ഇത് കുറച്ച് ടഫാണ് ചൊല്ലാൻ. നമുക്ക് പരിഭാഷ നോക്കാം. ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇതും നമ്മൾ കഴിഞ്ഞ ശ്ലോകം നോക്കിയതുപോലെ ഒരു ട്രീ ആയിട്ടാണ് വരുന്നത്. ആദ്യം പറയുന്നത് ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും താഴത്തെ നിലയിലുള്ളവരാണ് ആര്? നമ്മളെ പോലെയുള്ള കർമ്മികൾ അല്ലെ. അതായത് കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെക്കാൾ ഭഗവാൻ ഇഷ്ടം ജ്ഞാനിയാണ് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ 7ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് ഇല്ലേ. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി പറയുന്നിടത്ത് ഭഗവാൻ പറയുന്നുണ്ട് ഇതില് ജ്ഞാനി എന്നുള്ള കാറ്റഗറിയിലുള്ളവരെയാണ് ഭഗവാൻ ഏറെ ഇഷ്ടം എന്ന്. അപ്പോ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ, കർമ്മി എന്ന് പറയുന്നത് ഏറ്റവും താഴെ, ഭഗവാന്റെ ഏറ്റവും താഴെ ഇഷ്ടമുള്ളവരാണ്. അതായത് ധാർമ്മികമായ രീതിയിൽ കർമ്മം ചെയ്യുന്ന, വികർമ്മം ചെയ്യുന്ന ആളെയല്ല പറയുന്നത്. ഫലേച്ഛാ കർമ്മങ്ങൾ ചെയ്ത് ധാർമ്മികരായിട്ട് ജീവിക്കുന്നുണ്ടാവും, പക്ഷെ അവര് ഭൗതികമായ ആഗ്രഹങ്ങളോട് കൂടിയായിരിക്കും കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിന്റെ ഹയർ സ്റ്റേജിലാണ് ആരുള്ളത്? ജ്ഞാനി ആയിട്ടുള്ള, അതായത് ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരുടെ അതിനു മുകളിലായിട്ടാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഇഷ്ടത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും താഴെ
കർമ്മിയാണ്, അതിന്റെ മുകളില് ജ്ഞാനി. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവൻ മുൻപറഞ്ഞ എല്ലാവരേക്കാൾ മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഭഗവത്ഗീത ശ്ലോകം 7-ാമത്തെ അധ്യായം 19-ാമത്തെ ശ്ലോകം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമായിരിക്കും. ബഹൂനാം ജന്മനാമന്തേ നാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭഃ. കേട്ടിട്ടില്ലേ ഈ ശ്ലോകം? ഇപ്പോ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി അനേക ജന്മങ്ങൾ കഴിയുമ്പോഴാണ് ഭക്തിയിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള ആ ഭക്തൻ, അതായത് ഒരുപാട് ജ്ഞാനിയെ ഭക്തി എന്ന ലെവലിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ ആ വ്യക്തിയാണ് ഭഗവാന് ജ്ഞാനിയേക്കാൾ ഇഷ്ടം എന്നാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറി അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവൻ മുൻപറഞ്ഞ എല്ലാവരേക്കാൾ മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പോ ഒരു കനിഷ്ഠ ഭക്തൻ നമുക്ക് ആരെ പറയാം? ഈ ജ്ഞാനി എന്ന വ്യക്തി ഉയർന്ന ഭക്തനായി, അതായത് കുറച്ചുകൂടെ ഉയർന്ന ഭക്തൻ എന്ന നിലയിലേക്ക് വരുമ്പോൾ അയാൾ ഏത് ഭക്തി സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക? കനിഷ്ഠ ഭക്തനായിരിക്കും അല്ലെ, തുടക്കക്കാരനായിരിക്കും. അപ്പൊ ആ കനിഷ്ഠ ഭക്തന്റെയും മുകളിലാണ് ആര്? ശുദ്ധഭക്തൻ അല്ലെ, ശുദ്ധഭക്തൻ. വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപബാലകനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികമാർ മുന്നിട്ട് നിൽക്കുന്നു. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ആരാണ്? ഗോപികമാരാണെന്ന് പറയുന്നു. അപ്പോ ഭഗവാന്റെ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ ദിവ്യ ഗോപബാലകരായ ഭഗവാനെ ശരണം പ്രാപിച്ച ഗോപികമാര് മുന്നിട്ട് നിൽക്കുന്നു. എല്ലാ ഗോപികളിലും വെച്ച് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ശ്രീമതി രാധാറാണി. അപ്പൊ അതിലും മുകളിലാണ് ആരുടെ സ്ഥാനമുള്ളത്? രാധാറാണി. അപ്പൊ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? പറഞ്ഞ സ്റ്റേജ് ഓർമ്മയുണ്ടോ? ഏറ്റവും താഴെ കർമ്മി, ഫലേച്ഛാ കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മി. അതിന്റെ മുകളിൽ ആരാണ് വരുന്നത്? ജ്ഞാനം സമ്പാദിച്ചവർ അല്ലെ, ജ്ഞാനം സമ്പാദിച്ചവർ. അതിന്റെയും മുകളിൽ വരുന്നത് ആരാണ്? ഈ ജ്ഞാനി എന്ന കാറ്റഗറിയിൽ നിന്ന് ഉയർന്ന് ഭക്തി ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള, അതായത് മോചനം ലഭിച്ച് ഭക്തി ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ജ്ഞാനിയുടെ എബോവ് വരുന്നത്. അതിന്റെ എബോവ് ആണ് എന്ത്? ആര് വരുന്നത്? ശുദ്ധഭക്തന്മാര് വരുന്നത്. അതിന്റെ എബോവ് ആണ് ആര് വരുന്നത്? ഗോപികമാര് വരുന്നത്. അതിന്റെ എബോവ് വരുന്നു ആര്? രാധാറാണി. അത്രയും പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ് രാധാകുണ്ഡം പ്രിയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാന് രാധാറാണിയോളം പ്രിയമാണ് രാധാറാണിയുടെ സരസായിട്ടുള്ള രാധാകുണ്ഡം. അപ്പൊ അത്ര വരെ നമ്മള് ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോവാണ്. അതായത് ഭഗവാന് ആരോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അപ്പോ ഇഷ്ടം വന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടായി മാറിയിരിക്കുന്നു? രാധാറാണിയോടും രാധാകുണ്ഡത്തോടും. അത് ഒരുപോലെയാണ് ഇഷ്ടം. അതിന് എന്താ പറയാ, ഹയർ ആയിട്ടല്ല പറയുന്നത്, രാധാറാണിയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത്ര തന്നെ ഇഷ്ടമാണ് രാധാകുണ്ഡത്തോടും എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദ ഉന്മാദം ഉളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരമായ ആത്മീയ ശരീരത്തോടു കൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലീയ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ ആരാണ് നിമഗ്നനാകാതിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മൾ ആ രാധാകുണ്ഡത്തിൽ, അതായത് ശ്രീമതി രാധാറാണിയോളം ഭഗവാന് പ്രിയമാണ് രാധാകുണ്ഡം അല്ലെ. ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദ ഉന്മാദം ഉളവാകുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരമായ ആത്മീയ ശരീരത്തോടു കൂടി. അപ്പൊ ആ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ശരീരം എന്താണ്? ആത്മീയമായ ശരീരമാണ് അല്ലെ. ആരുടെ സേവനത്തിലാണ് എന്നിട്ട് ഏർപ്പെടുന്നത്? നമ്മള് ദിവ്യ ദമ്പതികളായ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ 8 വിധത്തിൽ അഷ്ടസാത്വിക വികാരങ്ങളോടുകൂടി ഭഗവാന്റെ ലീലകളിലൊക്കെ ആനന്ദം കണ്ടെത്തി അല്ലെ. ആ ഭഗവാനും ഭഗവാന്റെ പ്രേമഭാജനമായിട്ടുള്ള രാധാറാണിക്കും സേവനം ചെയ്തുകൊണ്ട് ഇരിക്കുക. എവിടെ ഇരുന്നുകൊണ്ട്? ശ്രീ രാധാകുണ്ഡത്തിന്റെ കരയിലിരുന്നു കൊണ്ട്. അങ്ങനെ നിമഗ്നനാകാതിരിക്കുന്നത് ആരാണ്? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ് എന്ന്
ഈ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ ആ രാധാകുണ്ഡത്തിലിരുന്ന് ഭഗവാനും രാധാറാണിക്കും പ്രേമഭക്തി സേവനം ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കി 10-11 ശ്ലോകങ്ങളില് പ്രേമഭക്തി എന്ന ലെവലിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. 9, 10, 11 ഈ ലോകത്തിലെ ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ഈ വിവർത്തനം മനസ്സിലായല്ലോ? ശ്ലോകത്തിന്റെ മീനിങ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായി മാതാജി. ഭാവാർത്ഥം മനസ്സിലായി മാതാജി. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിയുന്നത് എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. ഭഗവാന്റെ ചൈതന്യത്തെ 3ആയി തരംതിരിച്ചിരിക്കുന്നു. ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിരിക്കുന്നു. ഭൗതിക ചൈതന്യത്തിൽ ജീവജാലങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ശക്തികളെ കുറിച്ചാണ് അല്ലെ. നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ള എല്ലാവരും എങ്ങനെയാണ് ഇരിക്കുന്നത്? ഈ ശരീരബോധത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ മായയുടെ അധീനതയിലാണെന്ന് പറയുന്നത്. ഈ ശരീരബോധത്തിലിരുന്ന് ഈ മായ ഭൗതിക പ്രകൃതിയുടെ ത്രിവിധ ഗുണങ്ങൾ കാരണം ഉണ്ടാവുന്ന ക്ലേശങ്ങൾ അല്ലെ, അങ്ങനെയുള്ള ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് നമ്മളൊക്കെയും എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. ഭഗവാന്റെ ചൈതന്യത്തെ 3ആയി തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണത്? ഒന്ന് ആത്മീയ ചൈതന്യം, മറ്റൊന്ന് തടസ്ഥ ചൈതന്യം, മറ്റൊന്ന് ഭൗതിക ചൈതന്യം. ഈ ആത്മീയ ചൈതന്യം എന്ന് പറയുന്നത് എവിടെയാണ് കാണാം? ആത്മീയ ലോകത്തിലാണ് അല്ലെ. ഇത് ഭഗവാന്റെ 3/4 പോർഷൻ ആണ് ഈ ആത്മീയ ചൈതന്യം ഉള്ളത്. ഭൗതിക ചൈതന്യം എന്ന് പറയുന്നത് 1/4 പോർഷനേ വരുന്നുള്ളൂ. അതായത് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 1/4 പോർഷൻ ആണ്. ഫുള്ളായിട്ട് വരുന്നത് ഫുള്ളായിട്ട് വരുന്നതിന്റെ ഒരു 1/4 മാത്രമാണ് ഈ നമ്മൾ ഇന്നിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. പിന്നെ 3/4 പോർഷൻ ഉള്ളത് ഭഗവാന്റെ ആത്മീയ ചൈതന്യത്തിൽ ഇരിക്കുന്ന ആധ്യാത്മിക ലോകങ്ങളാണ്. അതുപോലെ വൈകുണ്ഠ ഗ്രഹങ്ങളാണ്. ഇനി തടസ്ഥ ചൈതന്യം അതാരാണ്? നമ്മളൊക്കെ തന്നെയാണ് അല്ലെ. ഈ ജീവാത്മാക്കളാണ് തടസ്ഥ ചൈതന്യം, തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. ഭൗതിക ശക്തി അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി എന്താണ്? ബഹിരംഗ ശക്തി എന്ന് പറയും അല്ലെ. അതിനെയാണ് ഭൗതിക ചൈതന്യം എന്നിവിടെ പറയുന്നത്. ഇനി ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിരിക്കുന്നു. ഭൗതിക ചൈതന്യത്തിൽ ജീവജാലങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. കർമ്മികൾ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗ ലോകാദികളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ഈ ലോകത്തിലേക്ക് അതായത് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങി വരേണ്ടി വരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയാണ് അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മളിവിടെ കഠിനമായി അധ്വാനിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. നമ്മൾ ആരാണ് ശരിക്കും? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. പക്ഷെ അത് മറന്ന് ഈ ശരീരബോധത്തിലേക്ക് വന്ന് ഈ ശരീരമാണെന്ന് വിചാരിച്ച് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഷ്ടപ്പെടുകയാണ്. ഇനി ഇവിടെ പറയുന്നു, കർമ്മികൾ സത്കർമ്മങ്ങളുടെ ഫലമായി. അപ്പൊ നമ്മൾ പല കർമ്മങ്ങൾ ചെയ്യും അല്ലെ. അതിൽ ചിലത് എന്തുണ്ടാവും? സത്കർമ്മങ്ങൾ ഉണ്ടാവും, ചിലത് ദുഷ്കർമ്മങ്ങൾ ഉണ്ടാവും. അപ്പൊ സത്കർമ്മങ്ങളുടെ റിസൾട്ട് എന്താണ്? നമ്മളെ ഒരു ജീവാത്മാവിനെ സ്വർഗീയ ലോകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ഈ സ്വർഗീയ ലോകങ്ങളുടെ പ്രത്യേകത എന്താണ്? അവിടെ ആയുസ് കൂടുതലാണ് അല്ലെ. അവിടെ 2 പ്രത്യേകതകളുണ്ട്. അവിടെ തെറ്റ് ചെയ്താലും അത് കർമ്മമാവുന്നില്ല. നമ്മള് ഇന്ദ്രിയങ്ങളെ പരമാവധി നമുക്ക് ഉപയോഗിച്ച് സുഖിച്ച് ജീവിക്കാൻ സാധിക്കും. പക്ഷെ അതിൽ എന്തുണ്ടാവില്ല? കർമ്മിക് റിയാക്ഷൻസ് ഉണ്ടാവില്ല, കർമ്മഫലം അനുഭവിക്കേണ്ടി വരില്ല. പക്ഷെ എവിടെയാണ് കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നത്? ഈ ഭൗതിക ലോകത്ത് വന്നിട്ടാണ് നല്ലതും ചീത്തതുമായ കർമ്മങ്ങളുടെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. സ്വർഗീയ ഗ്രഹങ്ങളിൽ ആസ്വാദനം മാത്രമേ ഉള്ളൂ, അവിടെ കർമ്മങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പോ ഇവിടെ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ട് നമ്മൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആയുസ് കൂടുതലായിരിക്കും. ഒരുപാട് കാലങ്ങൾ നമ്മൾ സുഖിച്ചങ്ങ് ജീവിക്കും അല്ലെ. എന്നിട്ട് നമ്മൾ ബാങ്കില് അക്കൗണ്ട് ബാലൻസ് ഇട്ടിട്ട് ഒരു 1 ലക്ഷം രൂപ ഇട്ടിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങി. ഒന്നും ഇൻകം വരുന്നില്ല, എന്തുമാത്രമേ ഉള്ളൂ എക്സ്പെൻസ് അല്ലെ. അതിന് വിഡ്രോവൽസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ എന്ത് സംഭവിക്കും? അത് കുറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. ബാലൻസ് കുറഞ്ഞു വരും. അങ്ങനെ 10% ആകുമ്പോ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. നമ്മുടെ പുണ്യം നമ്മള് സ്വർഗീയ ഗ്രഹങ്ങളിൽ പോയി ആസ്വദിക്കാൻ തുടങ്ങും. അതിന്റെ 90% നമുക്ക് അവിടെ ആസ്വദിക്കാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും, വീണ്ടും ഭൗതിക ലോകത്തേക്ക്. എന്നിട്ടോ
ഇവിടെ വന്ന് ആ ഒരു 10% സുഖം നമുക്ക് ബാക്കിയുണ്ട് അല്ലെ, നമ്മുടെ അക്കൗണ്ടിൽ 10% പുണ്യം ബാക്കിയുണ്ട്. അപ്പോ അത്ര സുഖിക്കാൻ പറ്റുന്ന ഒരു കുടുംബത്തിലായിരിക്കും നമ്മൾ വന്ന് ജനിക്കുക. അതായത് സ്വർഗത്തിൽ നിന്ന് നേരെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ടാവില്ല, നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലായിരിക്കും. പക്ഷെ എന്ത് പറ്റും, ഭഗവാനെ കുറിച്ച് ഓർക്കില്ല. നമ്മൾ ഈ സുഖിച്ച് അങ്ങ് ശീലിച്ചു പോയത് കൊണ്ട്. ഹരേ കൃഷ്ണ. സച്ചിത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ മാതാജി. സച്ചിത മാതാജി ഹാൻഡ് റേസ് ചെയ്തിട്ട് കാണുന്നുണ്ട്. വെറുതെ റേസ് ചെയ്തതാണോ അറിയാതെയാണോ? നോ പ്രോബ്ലം, നോക്കാം. അപ്പോ നമ്മുടെ ആ 10% പുണ്യത്തിന് അനുസരിച്ചുള്ള ഒരു ഫാമിലി സ്റ്റാറ്റസിലായിരിക്കും നമ്മൾ ഉണ്ടാവുക മർത്യ ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ. പക്ഷെ അവിടെ നിന്ന് എന്ത് സംഭവിക്കും, കർമ്മം വരും അല്ലെ. നമ്മള് ഈ സുഖത്തിലിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തെറ്റായ വഴിക്കൊക്കെ പണം ഉണ്ടാക്കും. നമുക്ക് പണം എത്ര കിട്ടിയാലും മതിയാവാത്തവരാണ് നമ്മൾ അല്ലെ. നമ്മൾ വീണ്ടും കർമ്മങ്ങളായി നമ്മൾ താഴോട്ടാണ് പതിച്ചുകൊണ്ടിരിക്കുക. ഈ 10% സുഖം ഒരു ജന്മത്തിലേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്തായി, സീറോ ബാലൻസ് ആയി കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്ന ആളുകളുടെ ഇടയിലേക്ക് നമ്മളും സാധാരണക്കാരായി വരും. നമ്മൾ ആ സുഖങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, കർമ്മികൾ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ഈ ലോകത്തിലേക്ക് തന്നെ മടങ്ങി വരുന്നു. വൈദിക ജ്ഞാനം ഇല്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് വിളിക്കുന്നു. അപ്പോ നമ്മൾ ഭഗവത്ഗീത 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ച കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം, എന്താണ് വികർമ്മം, ഇതൊക്കെ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഇനി വികർമ്മം എന്താണെന്ന് പറയാം. വികർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റായ പ്രവൃത്തികൾ ചെയ്യാം. നമ്മള് വേദവിധി പ്രകാരം നമുക്ക് കർമ്മം ചെയ്യാനുണ്ട് അല്ലെ, അതിനെ എങ്ങനെ വിളിക്കുക, കർമ്മം എന്ന് വിളിക്കും. അതായത് നമ്മളെ ഫലേച്ഛാ കർമ്മങ്ങളാണ്, പക്ഷെ വേദങ്ങൾ പറഞ്ഞതിന് പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് കർമ്മം എന്ന് വിളിക്കും. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് വേദങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തതായിട്ട് പറയുന്ന കർമ്മങ്ങൾ ചെയ്യുന്നവരെയാണ് വികർമ്മികൾ എന്ന് വിളിക്കുന്നത്. ഇനി അകർമ്മം എന്ന് പറയുന്നത് എന്താണ്, ഭക്തിയുത സേവനമാണ്. അവർക്ക് എന്തില്ല, നല്ല കർമ്മം ചീത്തകർമ്മം അങ്ങനെയില്ല, എല്ലാം ഭഗവാന്റെ സേവനത്തിന്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അർജുനൻ യുദ്ധം ചെയ്യുന്നു. യുദ്ധം ഒരു നല്ല പ്രവൃത്തിയാണോ, ഒരു പുണ്യപ്രവൃത്തിയാണോ? ആളുകളെ കൊല്ലലാണത് അല്ലെ. പക്ഷേങ്കില് യുദ്ധം ഭഗവാന്റെ ആവശ്യത്തിനായിട്ട്, ഭഗവാന്റെ നിശ്ചയമായിരുന്നു, ഭഗവാന്റെ സേവനമായിട്ട് അർജുനൻ ചെയ്തപ്പോ അതും എന്തായി, ഭഗവത് സേവനമായി മാറി. ഇപ്പോ അങ്ങനെ ഭഗവാന്റെ ഭക്തൻ ചെയ്യുന്നതൊക്കെ, ഭഗവാന് വേണ്ടി ചെയ്യുന്നതൊക്കെ, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതൊക്കെ എന്താണ്, അകർമ്മമാണ്. വൈദിക ജ്ഞാനത്തെ ആധാരമാക്കി കർമ്മം ചെയ്യുന്നവൻ വിഷ്ണുവിൽ നിന്നും അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്നവരാണ്. അപ്പൊ ഇത് കർമ്മികളാണ്. അതായത് എങ്ങനെയാണോ വേദം പറഞ്ഞിരിക്കുന്നത് അതിന് പ്രകാരം, അതായത് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ തന്നെയായിരിക്കും, പക്ഷെ അവർ തെറ്റ് ചെയ്യുന്നില്ല. അവര് ഭഗവാന് വേണ്ടി കർമ്മം അനുഷ്ഠിക്കുന്നു എന്നാണ് പറയുന്നത്. വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുമ്പോൾ കർമ്മികളെക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരും ആകുന്നു. അപ്പോ വേദവിധിപ്രകാരം നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ഭഗവാന് പ്രിയപ്പെട്ടവരാകുന്നു. അവിടെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോയിന്റ്. ഈ ഒരു കർമ്മികളെ കുറിച്ചാണ് ഭഗവാൻ ആദ്യം പറഞ്ഞത്. വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ കർമ്മികളെക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. ഇങ്ങനെ സകാമ കർമ്മത്തോടെ ബന്ധപ്പെടുന്നത് കൊണ്ട് മരണശേഷം വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. അപ്പൊ വേദവിധിപ്രകാരമാണ് അവർ കർമ്മം ചെയ്യുന്നതെങ്കിലും അവർക്ക് ആഗ്രഹങ്ങളുണ്ട് അല്ലെ. അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ടാണ് അവര് കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും മറ്റൊരു ശരീരം എടുക്കേണ്ടി വരും. ഇവർക്ക് ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരമോ വേറെ എന്തെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചു കഴിയാം. അപ്പോ അത്തരത്തിൽ വേദവിധിപ്രകാരം ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് എന്താണ് ആഗ്രഹങ്ങളാണ് അല്ലെ. ഓരോരോ സുഖങ്ങൾ ആഗ്രഹിക്കാനുള്ള ആഗ്രഹമാണ്. അതിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസ് ഏതാണ്? സ്വർഗീയ ഗ്രഹങ്ങളാണ് അല്ലെ. ദേവന്മാരായിട്ടൊക്കെ സ്വർഗീയ ഗ്രഹങ്ങളിലൊക്കെ അവർക്ക് സുഖം അനുഭവിച്ച് കഴിയാം എന്ന് പറയുന്നു. അശുഭ കർമ്മങ്ങൾ ചെയ്യുന്നവർ അധപതിച്ച് മൃഗമോ വൃക്ഷമോ ചെടിയോ ആയി ജനിക്കുന്നു. അപ്പോ അശുഭ കർമ്മങ്ങൾ, അതായത് തെറ്റായ പ്രവൃത്തികൾ ചെയ്ത് ആരായി മാറുന്നു? നമ്മള് മൃഗയോനിയിലേക്കോ അല്ലെങ്കിൽ വൃക്ഷമായിട്ടോ ചെടിയായിട്ടോ ഒക്കെ ജനിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നു. വികർമ്മികൾ ലൗകിക കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കുവാൻ പോകുന്നത് ക്ലേശപൂർണമായ ഭൗതിക ശരീരമാണ്. അപ്പോ വികർമ്മികൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ തെറ്റായ കർമ്മങ്ങൾ ചെയ്യുന്നത്? സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്ക് ക്ലേശപൂർണമായ ഭൗതിക ശരീരമാണ് ആ ഒരു ശരീരം നശിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് എന്ന് പറയുന്നു, ഫ്യൂച്ചർ ആയിട്ട് കിട്ടുന്നത്. കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിനും ശ്രദ്ധ കൊടുക്കുന്നത് കാരണം അവർ താഴ്ന്ന തരം യോനികളിൽ
പിറക്കാൻ ഇടയാകുന്നു. എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. അപ്പോ കൂടുതൽ ധനം സമ്പാദിക്കുമ്പോൾ എന്താ പ്രോബ്ലം? എല്ലാവരും ധനം സമ്പാദിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ പിന്നെ എന്താണ് ഇവിടെ പറയുന്നത്? കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിനും ശ്രദ്ധ കൊടുക്കുന്നത് കാരണം എങ്ങനെയാണ് അവർക്ക് താഴ്ന്നു പോകുന്നത്? എല്ലാവരും ഇത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഇവിടെ എന്ത് പറ്റും എന്ന് വെച്ചാൽ അവർ തെറ്റായ വഴിക്ക് പോലും ധനം സമ്പാദിക്കാൻ തുടങ്ങും. ഈ ധനത്തിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഭൗതിക സൗകര്യത്തിന്റെ ഒരു പ്രത്യേകത നമ്മളെ അനലൈസ് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാകും. നമ്മൾ പണ്ട് ഒരു 1000 രൂപ വരുമാനം ഉള്ളപ്പോ ഉള്ള ജീവിത ആവശ്യങ്ങളല്ല നമുക്കൊരു 10,000 അല്ലെങ്കിൽ ഒരു 50,000 വരുമാനം ഉള്ളപ്പോ നമ്മുടെ ജീവിത ആവശ്യങ്ങൾ അല്ലെ? അതുപോലെ അത്രയ്ക്ക് തന്നെ ഇരട്ടിയായിട്ട് അത് മാറുന്നുണ്ട്. അപ്പൊ അത് എത്രയൊക്കെ സൗകര്യം ഉണ്ടായാലും നമ്മുടെ ആവശ്യങ്ങൾ കുറയല്ല, കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ധനസമ്പാദനം അങ്ങനെ തന്നെയാണ്. എത്ര പണം ഉണ്ടായാലും നമ്മൾക്ക് തോന്നും കുറെ കൂടെ പണം ഉണ്ടായാൽ കുറെ കൂടെ സുഖം ഉണ്ടാവുന്നു. അപ്പൊ നമ്മൾ തെറ്റായ വഴിക്ക് പണം ഉണ്ടാക്കാൻ തുടങ്ങും. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഇത് നമ്മള് ഭഗവത്ഗീത 16-ാമത്തെ അധ്യായത്തിൽ കണ്ടിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. അവര് താഴ്ന്ന തരം യോനികളിൽ പിറക്കാനിടയാകുന്നു. അപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് അജ്ഞാനികളായി തന്നെ ഇരിക്കേണ്ടി വരും. അടുത്ത ജന്മത്തിൽ തങ്ങൾക്ക് അധപതനം ഉണ്ടാകുമെന്നും എല്ലാ പ്രവർത്തനങ്ങളും തോൽവിയിൽ കലാശിക്കുമെന്നും ലൗകികന്മാർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ എന്താ ഇവർക്ക് സംഭവിക്കുന്നത്? ഇവർക്ക് ഈ ഭഗവത്ഗീതയിൽ വിശ്വാസമില്ല, ഭഗവാനിൽ വിശ്വാസമില്ല, ഗുരുവിൽ വിശ്വാസമില്ല. അങ്ങനെയുള്ള അവർക്ക് എന്ത് കിട്ടില്ല? യഥാർത്ഥമായിട്ടുള്ള ആ ജ്ഞാനം ലഭിക്കില്ല. അപ്പോ അവരെന്താ വിചാരിക്കുന്നത്? ഈ ഒരു ശരീരം കഴിഞ്ഞാൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അങ്ങനെയാണ് അവർ വിചാരിക്കുന്നത് അല്ലെ? ഇനിയൊരു ശരീരമില്ല. അവര് എന്താ പറയാ? ആകെ ഒരു ജന്മേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് ജീവിക്കണം എന്ന് പറയുന്നവരാണ് അവരല്ലേ? അതുകൊണ്ട് തന്നെ അവർക്ക് എന്തറിവുണ്ടാവില്ല? ഇനി ഒരു ജന്മത്തിൽ നമുക്ക് അധപതനം ഉണ്ടാവും എന്ന ഒരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവില്ല. സഹസ്ര കണക്കിന് ആൾക്കാർക്കിടയിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെ ജ്ഞാനി എന്ന് വിളിക്കുന്നു. ബഹൂനാം ജന്മനാമന്തേ നാനവാൻമാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അപ്പോ ദശസഹസ്ര കണക്കിന് ദശസഹസ്രം എന്ന് പറഞ്ഞെങ്കിൽ ദശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദശം എന്ന് പറഞ്ഞാൽ 10 അല്ലേ? 100 ദശം 10 10,000 10,000 ആൾക്കാർക്കിടയിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അല്ലെ? 1-2 ആളുകളായിരിക്കും കിട്ടുക അല്ലെ? അങ്ങനെ ആത്മസാക്ഷാത്കാരം. ആ വ്യക്തിയാണ് ജ്ഞാനി എന്ന് വിളിക്കുന്നത്. ഇവിടെ ലൗകിക സുഖഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കപ്പെടുന്നു. സ്പീഡ് കൂടുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ലൗകിക സുഖഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കപ്പെടുന്നു. അപ്പോ ജ്ഞാനി എന്ന് പറയുമ്പോ എന്ത് ജ്ഞാനമാണ് ഇവിടെ? ഈ ശരീരം ആരാണ്? എന്താണ്? ഞാൻ ആരാണ്? ഭഗവാൻ ആരാണ്? ഇതാണ് ആ ജ്ഞാനിയുടെ യഥാർത്ഥത്തിലുള്ള വിഷയം അല്ലെ? ജ്ഞാനത്തിന്റെ വിഷയം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ കുറിച്ചുള്ള വിഷയമാണ് അല്ലെ? നമ്മുടെ ഈ ശരീരമാണോ ഞാൻ എന്ന് പറയുന്നത് ആരാണ്? എന്താണ് ജീവാത്മാവ്? ആരാണ് പരമാത്മാവ്? ഈ ഒരു ജ്ഞാനമാണ് ജ്ഞാനിയാക്കി മാറ്റുന്നത്. ഈ ഒരു ഇതിനെ കുറിച്ചുള്ള അറിവാണ് ആ വ്യക്തിയെ ജ്ഞാനിയാക്കി മാറ്റുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ആ വ്യക്തി എന്താകണം? ആദ്യം കുറച്ച് ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ ഉണ്ടാവണം. അപ്പൊ ആ വ്യക്തി, ജ്ഞാനിയായിട്ടുള്ള വ്യക്തി ലൗകിക സുഖഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആരാണ്? കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് ഭഗവാൻ പരിഗണിക്കുന്നു. ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിലേക്ക് ഉയരാതിരുന്നാൽ അയാൾ അവിദ്യയിൽ കുടുങ്ങിയവൻ തന്നെയാണ്. അപ്പൊ ആ ജ്ഞാനി എന്ന ലെവലിൽ നിന്ന് അയാൾ ഒട്ടും ഉയരാൻ തയ്യാറായിട്ടില്ല. ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ അയാൾ തയ്യാറാവുന്നില്ല എങ്കിൽ അയാൾക്ക് എന്തില്ല? അയാൾക്ക് പ്രോഗ്രസ് ഇല്ല. അയാൾ വീണ്ടും ഏതിലാണുള്ളത്? അവിദ്യ എന്ന് പറയുന്ന കാറ്റഗറിയിൽ അല്ലെ? അജ്ഞത എന്ന കാറ്റഗറിയിൽ തന്നെയാണ് ആ വ്യക്തി ഇരിക്കുന്നത്. എന്നാൽ അതേ സമയം ആ ജ്ഞാനി ഭക്തന്റെ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ, ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കർഷമുള്ളവനായി തീരുന്നു. അപ്പോൾ ഭഗവാന്റെ പാദങ്ങളെ റിജക്ട് ചെയ്താൽ അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം അല്ലെ? ഈ വേദങ്ങളൊക്കെ എന്നെ കുറിച്ച് അറിയാനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ അല്ലെങ്കിൽ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കാതെ ഭഗവാന്റെ സേവനം ചെയ്യലാണ് ഒരു മനുഷ്യന്റെ ധർമ്മം എന്ന് മനസ്സിലാക്കാതെ ആ വ്യക്തി ആ ജ്ഞാനത്തെ പാഴാക്കുകയാണെങ്കിൽ എന്താ പ്രയോജനം ഉണ്ടോ? ആ ജ്ഞാനം കൊണ്ട് ഒരു പ്രയോജനം ഇല്ല അല്ലെ? നമുക്ക് ആ ജ്ഞാനം എന്തിനാണ്?
നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിരഥോക്ഷചേ അഹൈതുകി അപ്രതിഹതാത്മാ സുപ്രസീദതി. ഇത് ശ്രീമദ് ഭാഗവതത്തിലുള്ള ശ്ലോകാണ്. ഇതെന്താ പറയുന്നത്? സവൈ പുംസാം പരോ ധർമ്മോ, ഓരോ പുംസാം അതായത് ഓരോ മനുഷ്യന്റെയും പരോധർമ്മം പരമമായ ധർമ്മം, അതോ യഥോ ഭക്തിർ അധോക്ഷജെ, അധോക്ഷജൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. അധോക്ഷജന് ഭക്തിയുത സേവനം ചെയ്യലാണ് നമ്മുടെയൊക്കെ പരമമായ ധർമ്മം എന്ന് ഭാഗവതം പറയുന്നു. അത് എങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് ചെയ്യേണ്ടത്? അഹൈതുകി അപ്രതിഹത. അഹൈതുകി പറഞ്ഞു കഴിഞ്ഞാല് ഹേതുവില്ലാതെ, കാരണമില്ലാതെ. അപ്രതിഹത പറഞ്ഞ നിർവിഘ്നം, തുടർന്നുകൊണ്ടേയിരിക്കണം. അതാണ്. അപ്പം ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ, ഒരു മനുഷ്യ ജന്മം നമുക്ക് ഭഗവാൻ തരുന്നത് തന്നെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാനാണ്. ഇങ്ങനെയുള്ള സേവനം ഒന്നും ഇങ്ങോട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കാതെ നിർവിഘ്നം സദാ ഭഗവാന്റെ സതതം കീർത്തയൻ തോമാം ഭഗവത്ഗീതയിൽ പറയുന്നു അല്ലെ. സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഒരു മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശ്യം തന്നെ. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനം നമുക്ക് കിട്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ, വെറുതെ ഒരു എന്താ പറയാ കുറെ നമ്മൾ ബൈഹാർട്ട് പഠിക്കില്ല, അതുപോലെ വെറുതെ കുറെ കാര്യങ്ങൾ പഠിച്ചത് കൊണ്ട് കാര്യമില്ല, പ്രാക്ടിക്കൽ ആക്കണം അതല്ലേ. അപ്പൊ ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ല എന്ന് പറയാം. ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കർഷമുള്ളയാളാകുന്നു. അപ്പോ ആ ഒരു ജ്ഞാനം കിട്ടിക്കഴിഞ്ഞിട്ട് ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞ് ആ ഭഗവാന് സേവന നിരതനാവാൻ തയ്യാറാകുമ്പോൾ ആ വ്യക്തി ജ്ഞാനിയായിട്ടുള്ള ആ വ്യക്തി ജ്ഞാനി എന്ന ലെവലിൽ നിന്നും ഒരു സ്റ്റെപ്പ് കൂടെ മുകളിലേക്ക് വന്നു. നാരദൻ, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നവനായി കരുതും. അപ്പോൾ ഭഗവാൻ ഭക്തന്മാരെ ഏറ്റവും ഉയർന്നവനായിട്ട് കരുതും അല്ലെ. ഇവിടെ ഉദാഹരണം പറയുന്നു, നാരദൻ, സനകൻ, സനാതനൻ ഇങ്ങനെയുള്ള അവരുടെ മാർഗം പിന്തുടരുന്ന, അതായത് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്നവരെ ഭഗവാൻ ഈ പറയുന്ന ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് ഭഗവാൻ കരുതും. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയാത്ത ഗോപികമാർ എല്ലാ ഭക്തന്മാരിലും വെച്ച് സർവോത്തമ സ്ഥാനീയരായി അംഗീകരിക്കപ്പെടുന്നു. അപ്പോൾ ഭക്തന്മാരിൽ വെച്ച് ഗോപികമാരാണ് ഉന്നത സ്ഥാനീയർ എന്ന് പറയുന്നു. അവർക്ക് എന്താ ആഗ്രഹം ഉണ്ടായില്ല? അവർക്ക് ഒരു ഭൗതികമായ ആഗ്രഹം ഉണ്ടായില്ല, ഒറ്റ ആഗ്രഹം ഉണ്ടായുള്ളൂ, ഭഗവാൻ സന്തോഷമായിട്ടിരിക്കണം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ അവരെന്ത് വേണമെങ്കിലും സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാണ്. സ്വന്തം കുടുംബത്തെ, കുട്ടികളെ ഒക്കെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് അവര് ഭഗവാന്റെ അടുത്തേക്ക് ഓടിയെത്താറുള്ളത്. കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിന് കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ സത്യാവസ്ഥയിൽ ഒരു അന്തരവുമില്ല. അപ്പോ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ പറ്റിയുള്ള സ്മരണം, ഭഗവാനോടുള്ള സമ്പർക്കം, നിരന്തര സമ്പർക്കം, അതായത് ഭഗവാന്റെ അടുത്തിരിക്കുക, അതും ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കുക. ഇത് രണ്ടും ഒന്നാണെന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിനും ഭഗവാനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ വ്യത്യാസമില്ല. അപ്പോ ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും ഭഗവാന്റെ കൂടെ ഇരിക്കുന്ന ഒരു വ്യക്തിയും ഒരുപോലെയാണ്, ഒരുപോലെ കൃഷ്ണാബോധത്തിലാണ്. അപ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ, ഭഗവാനെ കണ്ട് ഭഗവാന്റെ അടുത്തിരിക്കണം എന്ന് തന്നെ നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ കുറിച്ച് സ്മരിച്ചാലും ഭഗവാന്റെ അടുത്തിരിക്കുന്ന അതേ ഗുണമാണ്. ഗോപികമാരിൽ വെച്ച് ശ്രീമതി രാധാറാണിയുടെ സ്ഥാനം സർവോത്തമമാണ്. രാധാറാണിയുടെ പ്രേമ ഭക്തിയുത സേവനത്തെ അതിശയിക്കുവാൻ ആർക്കും സാധ്യമല്ല. അപ്പോ ഗോപികമാരിൽ ഒരാളാണ് രാധാറാണി. രാധാറാണിക്ക് ഭഗവാനോടുള്ള ആ ഒരു പ്രേമഭക്തി എന്ന് പറയുന്നത് മറ്റാർക്കും അത് കോപ്പി ചെയ്യാനോ അല്ലെങ്കിൽ അനുകരിക്കാനോ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് രാധാറാണിക്ക് ഭഗവാനോടുള്ള ഒരു പ്രേമഭാവം. രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചു. ഭഗവാന് രാധാറാണി എപ്രകാരം പ്രിയപ്പെട്ടതാണോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്നാനസ്ഥാനമായ രാധാകുണ്ഡവും. അപ്പോ രാധാറാണി എന്ത് സന്തോഷമാണ് എന്നിൽ നിന്ന് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ആനന്ദമാണ് ഞാൻ രാധാറാണിയോട് അടുത്ത് പെരുമാറുമ്പോ, അല്ലെങ്കിൽ രാധാറാണിയായിട്ടുള്ള ആ വ്യവഹാരത്തില് രാധാറാണിക്ക് എന്ത് ആനന്ദമാണ് ലഭിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് രാധാറാണിയുടെ ഭാവത്തിൽ വന്നതെന്നാണ് പറയുന്നത്. അപ്പോ ആ രാധാറാണിയെ പോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം എന്ന രാധാറാണിയുടെ സ്നാനകുണ്ഡം അല്ലെ, സ്ഥാനമായ രാധാകുണ്ഡം എന്ന് പറയുന്നു ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലെങ്കിൽ നമുക്ക് 11ലേക്ക് കടക്കാം. ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും മാതാജി ആ ഇല്ല മാതാജി ഇതിൽ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? ഉണ്ട് മാതാജി. എന്താണ് ഒന്നും ഇതിലൊരു ക്വസ്റ്റ്യൻസും ഇല്ലല്ലോ. 10ന്റെയും 11ന്റെയും ഇട്ടിട്ടുണ്ട്. ഒത്താണ് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. 10ഉം 11ഉം ഒന്നിച്ചാണോ? ആ 10ഉം 11ഉം ഒന്നിച്ചാ ഇട്ടേക്കുന്നേ. 11 കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അടുത്തത് 11 അതും ചെറുതാണ്. നോക്കാം. ഹരേ കൃഷ്ണ. കൃഷ്ണസ്യോച്ചൈ പ്രണയ വസതി പ്രേയസീഭ്യോപി രാധ കുണ്ഡം ചാസ്യാ മുനിഭിരഭിതസ്താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേതം സകൃതപി സരസ്നാതുരാവിഷ്കരോതി. കഴുത്ത് വേദനയാ. ഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഒട്ടു വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെല്ലാരേക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണി തന്നെയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ എല്ലാ വിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഒരു ശ്ലോകത്തിലും രാധാകുണ്ഡത്തെ തന്നെയാണ് പറയുന്നത്. വ്രജഭൂമിയിൽ വളരെ വളരെ കൗതുകമുള്ളതും അനേകം പ്രിയപ്പെട്ടതുമായിട്ടുള്ള ഗോപികളും ഒക്കെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെക്കാളൊക്കെ ഭഗവാന് പ്രേമഭാജനമായിരുന്നത് രാധാറാണിയാണെന്ന് പറയുന്നു. അതുപോലെ മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ എല്ലാവിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോ മഹർഷിമാരൊക്കെ വർണ്ണിച്ചിരിക്കുന്നു രാധാകുണ്ഡം ഭഗവാന് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. രാധാറാണിയുടെ സരസായിട്ടുള്ള രാധാകുണ്ഡം എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പോ രാധാകുണ്ഡത്തെയാണ് ഇവിടെ മഹത്വവൽക്കരിക്കുന്നത് അല്ലെ. ഇവിടെ പറയുന്നു രാധാകുണ്ഡം അത്രയും വലിയ ഭക്തന്മാർക്ക് പോലും സുലഭമല്ല അല്ലെങ്കിൽ ദുഷ്പ്രാപ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾക്ക് വിചാരിക്കാം നമുക്കിപ്പോ അവിടെ രാധാകുണ്ഡം ഉണ്ട്, അവിടെ പോയി കുളിച്ചാൽ പോരെ, അല്ലെങ്കിൽ ആചമനം ചെയ്താൽ പോരെ, അതെങ്ങനെയാണ് ദുഷ്പ്രാപ്യമാകുന്നത്? അത് നമ്മുടെ ആ ഭാവമുണ്ട്, നമ്മൾ ആ ഒരു ഭാവത്തോടു കൂടി ഭഗവാന് അത്രയും ഉയർന്ന സ്നേഹമാണ് രാധാറാണിയോട്. ആ രാധാറാണിയോട് ഭഗവാൻ ഉണ്ടായിരുന്ന അതേ ഇഷ്ടമാണ് ഈ രാധാകുണ്ഡത്തോടും. അപ്പൊ അത്രമാത്രം ഭാവത്തില് അല്ലെങ്കിൽ ഭഗവാനോടുള്ള ആ ഒരു പ്രേമത്തോടു കൂടി ആയിരിക്കില്ല നമ്മള് ആ രാധാകുണ്ഡത്തെ സമീപിക്കുക. അപ്പോ ഭക്തന്മാര് പക്ഷെ എങ്ങനെയാ രാധാകുണ്ഡത്തെ സമീപിക്കുന്നത്? അത്രയും അത്രയും വാല്യൂ ചെയ്തിട്ടാണ് അവര് അതിനെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കതില് കുളിക്കാൻ പോലും ഭയമായിരിക്കും അല്ലെ. ഭഗവാനോട് അത്രയും പ്രേമമുള്ള രാധാറാണി കുളിച്ച സരസ് എന്ന് പറയുമ്പോൾ ആ ഒരു റെസ്പെക്ട് ആയിരിക്കും ആ രാധാകുണ്ഡത്തോട് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇവിടെ ദുഷ്പ്രാപ്യമാണ് എന്ന് പറയുന്നത്. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പോ ആ രാധാകുണ്ഡത്തില് ഇതൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്കൊന്നും യോഗ്യതയില്ല, നമ്മളൊന്നും ഇത്രയൊന്നും ഹയർ ലെവൽ എത്തിയവരല്ല. അപ്പോ നമ്മൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആ ഒരു ലിറ്റററി ആയിട്ട് മാത്രം, അതായത് എന്താണോ അതിൽ എഴുതിയിരിക്കുന്നത് അത് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനേ നമുക്ക് സാധിക്കുള്ളൂ. ഇതൊക്കെ ശുദ്ധ ഭക്തന്മാരുടെ ഹയർ ലെവലിൽ എത്തിയിരിക്കുന്ന സ്റ്റേജിലുള്ള ഭക്തന്മാരുടെ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോ എന്നാലും നമ്മൾ പഠിപ്പിക്കേണ്ടത് കൊണ്ട് നമ്മളത് പഠിപ്പിക്കുകയാണ്. നമുക്ക് ഇതിനൊന്നുള്ള യോഗ്യത ഉണ്ടായിട്ടല്ല പഠിപ്പിക്കുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും എന്നാണ് പറയുന്നത്. അപ്പൊ ആ രാധാകുണ്ഡത്തില് ഒരു തവണ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനോടുള്ള പ്രേമഭക്തി നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോ രാധാകുണ്ഡില് ആരെയും സ്നാനം ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് കേട്ടറിഞ്ഞിട്ടുള്ളത്. അവിടെ പക്ഷെ നമുക്ക് ആചമനം ചെയ്യാം. അത് ആചമനം ചെയ്യുന്നതും സ്നാനം ചെയ്യുന്നതും ഒരേ റിസൾട്ട് ആണെന്നാണ് പറയുന്നത്. അപ്പോ എല്ലാവരും ഇവിടെ പോവുകയാണെങ്കിൽ, വൃന്ദാവനത്തിൽ പോവുകയാണെങ്കിൽ രാധാകുണ്ഡം സന്ദർശിക്കുക, അവിടുന്ന് ആചമനം ചെയ്യുക അല്ലെ. അതേ ആ ഒരു ആഗ്രഹത്തോടു കൂടി നമ്മൾ ആ രാധാകുണ്ഡത്തിലിരുന്ന് ഭഗവാന് സേവനം ചെയ്യണം എന്ന് ആഗ്രഹിച്ചാലും അത് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം ഭാവാർത്ഥത്തിൽ എന്താ പറയുന്നതെന്ന്. രാധാകുണ്ഡം ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം അത് കൃഷ്ണന്റെ പ്രേമഭാജനമായ രാധാദേവിയുടേത് ആയതുകൊണ്ടാണ്. കൃഷ്ണ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്ത ശിരോമണികൾക്ക് പോലും രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല. ഇപ്പോ നമ്മൾ ഇത്രയൊക്കെ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രാധാകുണ്ഡം ഉണ്ട്,
കൃഷ്ണന്റെ ഒരു കുണ്ടം ഉണ്ടല്ലോ, എന്താണത്? അതിന്റെ പേരെന്തായിരുന്നു? ശ്യാമകുണ്ടം. ശ്യാമകുണ്ടം. ശ്യാംകുണ്ടിനെ കുറിച്ച് പക്ഷെ ഇവിടെ എവിടെയും പറയുന്നില്ല. എന്താ, നമ്മൾ രാധാകുണ്ടത്തെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ശ്യാംകുണ്ടും വളരെ ഉത്കൃഷ്ടമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ രാധാകുണ്ടം വളരെ സ്പെഷ്യലാണ്. അത് എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ആവുന്നത്? രാധാറാണി ഭഗവാന് സ്പെഷ്യലാണ്. ആ രാധാറാണിക്ക് കുളിക്കുന്ന ആ ഒരു രാധാകുണ്ടത്തിൽ നമ്മളൊന്ന് ആ ജലം ഒന്ന് സ്പർശിച്ചാൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? കൃഷ്ണപ്രേമം കിട്ടും. അതാണ് രാധാകുണ്ടം ഇത്രയും വിശിഷ്ടമാകുന്നത്. അപ്പോ രാധാകുണ്ടം ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം അത് കൃഷ്ണന്റെ പ്രേമഭാജനമായ രാധാദേവിയുടേതായത് കൊണ്ടാണ് പറഞ്ഞു തരുന്നു. കൃഷ്ണ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്ത ശിരോമണികൾക്ക് പോലും രാധാകുണ്ടം എളുപ്പത്തിൽ പ്രാപ്യമല്ല. അപ്പോ ആ രാധാകുണ്ടം ഭക്ത ശിരോമണികൾ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് പോലും അപ്രാപ്യമാണ്. അത്രയും വിശേഷപ്പെട്ടതാണ് രാധാകുണ്ടം. രാധാകുണ്ടത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ അയാൾക്ക് ഗോപികമാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രേമം പ്രത്യക്ഷമാകും. കൃഷ്ണന്റെ ദിവ്യലോകമായ വൃന്ദാവനത്തിൽ തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവന്മാർ രാധാകുണ്ടത്തിൽ പാർക്കുകയും രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണ സേവനത്തിൽ മുഴുകണം. അപ്പോ ആ ഒരു രാധാകുണ്ടത്തെ ആശ്രയിച്ചുകൊണ്ട് ആ കുണ്ട കരയിൽ ഇരുന്നു കൊണ്ട് നമ്മള് ഭഗവാനും രാധാറാണിക്കും സേവനങ്ങൾ ചെയ്യണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടിയിട്ട് നമ്മൾ ഭഗവത് സേവനത്തിൽ മുഴുകണം എന്നാണ് പറയുന്നത്. നാരദനെയും സനകനെയും പോലുള്ള മഹർഷിമാർക്കും മഹാഭക്തന്മാർക്കും രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു. അപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു, നാരദനും സനകനും പോലുള്ള ശുദ്ധ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ടത്തില് സ്നാനം ചെയ്യാൻ അവസരം കിട്ടുന്നില്ല. രാധാകുണ്ടത്തിലിരുന്ന് ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരം ഭാവന ചെയ്തിരുന്നുവോ ശരീരം ഉപേക്ഷിച്ച ശേഷം അപ്രകാരം അയാൾക്ക് രാധാദേവിയെ സേവിക്കുകയും ചെയ്യാം. അപ്പോ ആ രാധാകുണ്ടത്തിന്റെ അടുത്തിരുന്ന് നമ്മൾ വെറുതെ വിഭാവന ചെയ്താൽ മതി. എങ്ങനെയാണ് നമ്മൾ ഭഗവാനെയും രാധാറാണിയും സേവിക്കുന്നതെന്ന് വിഭാവന ചെയ്താൽ മാത്രം മതി. അപ്പൊ ശരീരം ഉപേക്ഷിച്ച ശേഷം നമുക്ക് അതേ പ്രകാരം ഭഗവാനും രാധാറാണിക്കും സേവനം ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ആ ഒരു രാധാകുണ്ടത്തിന്റെ മഹത്വം ഒന്ന് ഓർത്തു നോക്കൂ. നമ്മൾ ആ കരയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന് ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യാൻ ആഗ്രഹിച്ചാൽ നമുക്ക് ആ ഒരു സേവനം നമ്മുടെ ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനും രാധാറാണിക്കും വേണ്ടി സേവനം ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. രാധാകുണ്ടത്തിൽ കരയിലുള്ള താമസവും പ്രതിദിനം സ്നാനവും ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ്. അപ്പോ ആ രാധാകുണ്ടത്തിന്റെ അടുത്തുള്ള താമസവും ആ രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുകയും നിരന്തരം ചെയ്യുന്നത് ഭക്തിയുടെ പരമകാഷ്ഠയാണ്. അത്രയും ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാർക്കാണ് അതിന് സാധിക്കുള്ളൂ. രാധാകുണ്ട സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീമതി രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പോ രാധാകുണ്ടത്തിൽ പോയി ആചമനം ചെയ്യുക, അല്ലെങ്കിൽ രാധാകുണ്ടത്തിനോട് പ്രാർത്ഥിക്കുക, അല്ലെ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി നേരത്തെ കണ്ടു ശ്രീമതി രാധാറാണിയുടെ തോഴിമാരുടെ അല്ലെങ്കിൽ രാധാറാണിയുടെ സേവനം ചെയ്യുന്ന എന്താണ് വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടി, അതാണ് ഇവിടെ പറയുന്നത്. രാധാകുണ്ട സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം, ഈ ഗോപികമാരെയാണ് പറയുന്നത് വിശ്വസ്ത സേവകർ എന്നല്ലേ. രാധാറാണിയുടെ സേവകരുടെ ഉപദേശം തേടി അവരുടെ മാർഗനിർദ്ദേശം തേടി രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പോൾ രാധാകുണ്ടത്തെ സേവിച്ചാൽ നമുക്ക് രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു. രാധാറാണിയുടെ സേവകരോടാണ് ഭഗവാന്റെ സ്വന്തം സേവകരോടുള്ളതിനേക്കാൾ കൂടുതൽ ഇഷ്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറാൻ നമുക്ക് ഈ രാധാകുണ്ടത്തെ സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ആദ്യം 9ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം, അല്ലെ? ഏതാ വേണ്ട ആദ്യം? 9 കഴിഞ്ഞ ദിവസം 9 അത് പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം നമുക്ക് വൈഫൈ ഇഷ്യൂ ഉണ്ടായില്ലേ? അതിൽ ക്വസ്റ്റ്യൻസ് വായിച്ചോളൂ മാത്തച്ചി. ഒമ്പതാം ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? പറഞ്ഞിരിക്കുന്നത്
അതിൽ എന്താ മനസ്സിലാക്കി? നമ്മൾ 9ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? ഭഗവാന്റെ ഭഗവാന്റെ നഗരം ജനന വൈകുണ്ഠത്തേക്കാൾ വൈകുണ്ഠത്തേക്കാൾ മികച്ചതാണ് മധുര. കൃഷ്ണന്റെ ലീലാവിനോദം അതിനേക്കാളും വൃന്ദാവനം രാസലീല നടന്ന സ്ഥലം വൃന്ദാവനം, മധുരയേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനത്തേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഗോവർദ്ധനം. കരകവിഞ്ഞൊഴുകിയാൽ രാധാകുണ്ഡം എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണ്. അത് തന്നെയാണ്. ഗോവർദ്ധന പർവ്വതം മികച്ച എന്താണ്? എനിക്കത് വായിക്കട്ടെ, അത് വായിക്കട്ടെ. ഏതാണ്? ഹരേ കൃഷ്ണ. പറഞ്ഞു എഴുതാൻ. എഴുതണോ? ഇനി എഴുതണോ? ആ എഴുതണം മാതാജി. ഞാൻ ആ ശ്ലോകത്തിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് എടുക്കട്ടെ. അപ്പോ അത് നിങ്ങൾക്ക് എഴുതാൻ ഏറ്റവും ഈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് വലിയ പാരഗ്രാഫ് ആയിട്ട് എഴുതുന്നതിനേക്കാൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. മധുര, അതായത് വൈകുണ്ഠമാണ്. വൈകുണ്ഠം എന്താണ്? ആത്മീയ ലോകമാണ് അല്ലെ? ഭഗവാന്റെ ആത്മീയ ലോകമാണ്. അത് ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്ന ഒരു പ്ലേസ് ആണ്. ആ വൈകുണ്ഠത്തിനേക്കാൾ ഉപരിയാണ് മധുര, അതായത് ദിവ്യത്വം, അതായത് മധുരയുടെ ദിവ്യത്വം. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ജനനം ഹേതുവായി അല്ലെ? ഭഗവാൻ അവിടെയാണ് അവതരിച്ചത്, മധുരയിലാണ് ഭഗവാൻ അവതരിച്ചത് എന്നുള്ളത് കൊണ്ട് മധുര, ഈ ഭൗതിക ലോകത്തുള്ള മധുര ആത്മീയ ലോകമായ വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. ഇനി കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ നടന്നത് വൃന്ദാവനത്തിലായതുകൊണ്ട് മധുരയേക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു വൃന്ദാവനം. എഴുതാൻ പറ്റുണ്ടോ? അത് ഒരു പോയിന്റ്, അതായത് നമ്മള് താഴെ, ഏറ്റവും താഴെ വൈകുണ്ഠം എഴുതാം, മുകളിലൊക്കെ ഒരു ആരോ. മധുര എന്ന് പറയുന്നത് പുണ്യമായി ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു മാതാജി. വൈകുണ്ഠത്തെക്കാൾ മികച്ചു നിൽക്കുന്നു. ഞാൻ എല്ലാവരെയും മ്യൂട്ട് ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. ഇനി ഞാൻ പറയാം. അതായത് വൈകുണ്ഠം ആത്മീയ ലോകമാണ്. ഏറ്റവും താഴത്തെ ലെവലില് വൈകുണ്ഠമാണ് ഇരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? വൈകുണ്ഠം ആധ്യാത്മിക ലോകത്തുള്ള സ്ഥലമാണ്. പക്ഷെ മധുര അതിലും മികച്ചു നിൽക്കുന്നു ദിവ്യത്വത്തിൽ എന്നാണ് പറയുന്നത്. അപ്പം ഏറ്റവും താഴെ പോയിന്റ് ആയിട്ട് നമുക്ക് എഴുതിയാൽ മതി. ഏറ്റവും താഴെ വൈകുണ്ഠം എഴുതാം. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു ആരോ മാർക്ക് ഇട്ടിട്ട് അതിന്റെ മുകളിൽ, അതായത് വൈകുണ്ഠത്തെക്കാൾ മികച്ചു നിൽക്കുന്ന മധുര, കാരണം ഭഗവാൻ അവിടെയാണ് അവതരിച്ചത് അല്ലെ? മധുരയിലാണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവാന്റെ ജനനം ഹേതുവായി മധുര ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അത് ഒരു ആരോ മാർക്ക് ഇട്ടാൽ മതി. നമ്മൾ വെറുതെ കുറെ എഴുതണ്ട. ഏറ്റവും താഴെ വൈകുണ്ഠം, അതിന്റെ മുകളിലാണ് മധുര വരുന്നത്. ഇനി ഭഗവാന്റെ രാസലീല വിനോദങ്ങൾ നടന്നിട്ട് എവിടെയാണ്? വൃന്ദാവനത്തിലാണ് അല്ലെ? അപ്പോ വൃന്ദാവനം മധുരയേക്കാൾ മികച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ആരോ മാർക്ക് മുകളിലേക്ക് ഇട്ടിട്ട് മധുരയുടെ മുകളിലാണ് ഏത് സ്ഥലം ഉള്ളത്? വൃന്ദാവനം ഉള്ളത്. മനസ്സിലായോ എഴുതേണ്ടത്? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഓക്കെ. അപ്പോ ഇനി വൃന്ദാവനത്തെക്കാൾ മികച്ചു നിൽക്കുന്നു എന്ത്? ഗോവർദ്ധനഗിരി. ഗോവർദ്ധനഗിരി എന്തുകൊണ്ടാണ്? ഭഗവാൻ അത് കൈകൊണ്ട് ഉയർത്തിയിട്ടുണ്ട്. പോരാണ്ട് ഭഗവാനും ഗോപികമാരും ഒക്കെ ഉള്ള ലീലകളൊക്കെ നടന്നത് എവിടെയാണ്? ഗോവർദ്ധനത്തിലാണ്. അതുപോലെ ഭഗവാന്റെ പശുക്കൾക്ക് വേണ്ടുന്ന ആഹാരമൊക്കെ കൊടുത്തിരിക്കുന്നത് ആരാണ്? ഗോവർദ്ധനമാണ് അല്ലെ? അതുകൊണ്ട് ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ ഉയർന്നു നിൽക്കുന്നു. അത് ദിവ്യത്വത്തില് മികച്ചു നിൽക്കുന്നു. അപ്പോ നമ്മുടെ ആ ഒരു പോയിന്റ് എഴുതുമ്പോൾ ഏറ്റവും താഴെ വൈകുണ്ഠം, അതിന് എറോ മാർക്ക് ഇട്ടിട്ട് എബോവ് ആയിട്ട് ഇത് വരും പ്ലേസ് മധുര വരും. മധുരയേക്കാൾ എബോവ് ആയിട്ട് വൃന്ദാവനം വരും. വൃന്ദാവനത്തെക്കാൾ എബോവ് ആയിട്ട് ഏത് പ്ലേസ് വരും? ഗോവർദ്ധനം വരും. ഗോവർദ്ധനം. ഇനിയോ? ഇനി ശ്രീ രാധാകുണ്ഡം. ഇനി അതിലും മികച്ചതാണ് രാധാകുണ്ഡം. എന്തുകൊണ്ടാണ്? അവിടെ ദിവ്യ പ്രേമമാകുന്ന അമൃതം കരകവിഞ്ഞൊഴുകുന്നു. ക്ലിയർ ആയോ? അങ്ങനെ ഉള്ള ആ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ ആരാണ് വിമുഖത കാണിക്കുക എന്നാണ് ആ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. അപ്പോ അവിടെ ഇരുന്ന് രാധാകുണ്ഡത്തിന് സേവനം ചെയ്യാൻ പദത്തിൽ
എന്താണ്? 9ാം ശ്ലോകത്തിൽ ഇല്ല മാതാജി. ഗോവർദ്ധന പർവ്വതം മികച്ചതാകാൻ കാരണം എന്താണ്? അത് ഇവിടെ തന്നെ പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ഗോപികമാരത്തുള്ള ലീലകൾ നടന്നത് ഗോവർദ്ധനഗിരിയിലാണ്. അതുപോലെ ഭഗവാൻ 7 ദിവസം അല്ലെ ഗോവർദ്ധന ഉദ്ധാരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ പശുക്കളൊക്കെ മേഞ്ഞു നടന്നത് എവിടെയാണ്? ഗോവർദ്ധനത്തിലാണ് അല്ലെ. അവിടെ ഗോവർദ്ധനമാണ് പശുക്കൾക്ക് വേണ്ടുന്ന ഭക്ഷണം അതൊക്കെ കൊടുക്കുന്നത്. ഗോവർദ്ധനം കൊടുക്കുന്ന സർവീസ് കുറെ ഉണ്ട് കേട്ടോ. അത് ഒരുപാട് പറയാനുണ്ട്. പക്ഷെ നമുക്ക് ഇത്ര എഴുതിയാൽ മതി. രാധാകുണ്ഡം എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം എന്താണ്? അവിടെ ഭഗവാന്റെ ദിവ്യപ്രേമം രാധാറാണിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു സരസാണ് രാധാകുണ്ഡം. അതുകൊണ്ട് തന്നെ അവിടെ അത് രണ്ടാമത്തെ എഴുതി കഴിഞ്ഞിട്ടില്ല. ഓക്കെ പതുക്കെ പറയാം. ഹരേ കൃഷ്ണ. ഗോവർദ്ധന പർവ്വതം മികച്ചതാകാൻ കാരണം എന്താണ്? നമ്മൾ പോയിന്റ് ചെറുങ്ങനെ എഴുതിയാൽ മതി. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതി വെക്കേണ്ടതില്ല. ഇന്ദ്രന്റെ ഒരു പേര് പറയുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മാതാജി എന്ത് പറഞ്ഞു? ഒരു പേര് പറഞ്ഞായിരുന്നല്ലോ. ഇന്ദ്രൻ വർഷ. ഇന്ദ്രന്റെ കോപം കാരണം വർഷം അതായത് മഴ പെയ്യിച്ചു. അപ്പോ ഗോവർദ്ധന ഉദ്ധാരണം എന്ന് എഴുതിയാൽ മതി. ഗോവർദ്ധനോദ്ധാരണം. ഓക്കെ മാതാജി. ഗോവർദ്ധനത്തെ ഭഗവാൻ ഉദ്ധരിച്ചു. ഗോവർദ്ധന ഉദ്ധാരണ ലീല നടന്നതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് വരുന്നത് ഭഗവാന്റെയും ഗോപികമാരുടെയും ഒക്കെ ലീലകൾ നടന്നിട്ടുള്ളത് ഗോവർദ്ധനത്തിലാണ്. പിന്നെ ഗോവർദ്ധനമാണ് ഭഗവാന്റെ പശുക്കൾക്കൊക്കെ ആഹാരം കൊടുത്തിട്ടുള്ളത്. അത് പശുക്കൾക്കൊക്കെ വേണ്ടതൊക്കെ കൊടുത്തത് ഗോവർദ്ധനമാണ്. എല്ലാവരുടെയും ടെക്സ്റ്റ് ഉണ്ടോ? ഇല്ല ടെസ്റ്റ് ഇല്ല. രാധാകുണ്ഡം എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണമെന്ത്? ആയോ? രണ്ടാമത്തെ ചോദ്യം കഴിഞ്ഞോ എല്ലാവരുടെയും? ഇപ്പൊ രാധാകുണ്ഡം എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠം പറയാൻ എന്താണ് കാരണം? ഭഗവാന്റെ ദിവ്യപ്രേമം കരകവിഞ്ഞൊഴുകുന്നതിനാൽ. ഭഗവാന്റെ എന്തുകൊണ്ടാണ് അവിടെ ദിവ്യപ്രേമം കരകവിഞ്ഞൊഴുകുന്നത്? രാധാറാണി ഉള്ളതുകൊണ്ട്. രാധാറാണിയുടെ കുണ്ഡമാണത് അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ടവളായിട്ടുള്ള രാധാറാണിയുടെ കുണ്ഡമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭഗവാനോടുള്ള അതായത് കൃഷ്ണപ്രേമം കരകവിഞ്ഞൊഴുകുന്നു ആ ഒരു രാധാകുണ്ഡത്തില്. വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലയുമായി ബന്ധപ്പെട്ട വിവിധ വനങ്ങളുടെ പേരുകൾ. അതൊരു രാധാകുണ്ഡത്തിന് അത് പറഞ്ഞില്ലല്ലോ മാതാജി. രാധാകുണ്ഡം എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ പറഞ്ഞു. അതാണ് പറഞ്ഞത് മാതാജി. രാധാകുണ്ഡം രാധാറാണിയുടെ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട രാധാറാണിയുടെ സരസാണ്. അതുകൊണ്ട് തന്നെ അവിടെ ദിവ്യപ്രേമം ഭഗവാനോടുള്ള കൃഷ്ണനോടുള്ള പ്രേമം വഴിഞ്ഞൊഴുകുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇനി 4ാമത്തെ ക്വസ്റ്റിന്റെ ഉത്തരം പറയട്ടെ. വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലയുമായി ബന്ധപ്പെട്ട വിവിധ വനങ്ങളുടെ പേരുകൾ. താലവനം, മധുവനം, ബഹുലവനം ഇങ്ങനെയുള്ള പേരാണ് ഇവിടെ തന്നിട്ടുള്ളൂ. ഈ 3 എഴുതിയാൽ മതി. പറയാവോ? മധുവനം, താലവനം, മധുവനം, ബഹുലവനം. താലവനം, ബഹുലവനം, ബാലവനം, മധുവനം. ബാലയല്ല താലവനം അല്ലേ? താലവനം, മധുവനം, ബഹുലവനം. 3 വനം. 3 പേരാണ് ഇവിടെ തന്നിട്ടുള്ളൂ. ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക. അതാണ് നമ്മൾ ആദ്യം ആ ശ്ലോകത്തിന്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി തന്നെയാണത്. വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം അല്ലേ? അതെ അതെ അതെ. ആരോ ഇട്ട് പോയാ മതിയല്ലോ.
മതി മതി. അത് ഇവിടെ ഒരിക്കൽ കൂടെ വൈകുണ്ഠം എഴുതി. എഴുതിക്കോളും അത്. അതല്ലെങ്കിൽ ജസ്റ്റ് സെയിം അത് ഡിറ്റോ ഇട്ടാ മതി. ആ പഴയ ഫസ്റ്റിന്റെ മാതാജി ഇതൊക്കെ ഏത് സ്റ്റേറ്റിലാണുള്ളത്? അയ്യോ സ്റ്റേറ്റ് ആണോ ഉദ്ദേശിച്ചത്? സ്റ്റേറ്റ് ഏത് സ്റ്റേറ്റിലാണ്? ഗുജറാത്ത് അല്ലേ? ഗുജറാത്ത് ആണെന്ന് എല്ലാം ഗുജറാത്താണോ? എനിക്ക് അങ്ങനെ കേട്ട് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. നമുക്ക് നെറ്റിൽ നോക്കിയാൽ കിട്ടുമല്ലോ. അല്ല ശരി മാതാജി. അല്ല എനിക്ക് അങ്ങനെ അറിയില്ല. മധുര ഉത്തർപ്രദേശിലല്ലേ സാർ? യുപിയിലല്ലേ? ഉത്തർപ്രദേശമാണ്. യുപിയിലല്ലേ? ഉത്തർപ്രദേശിലാണ്. യുപി വരത്തില്ലേ? നോക്കിയാലേ അറിയാം. എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് മധുര അറിയില്ല. യുപിയിലാ? ഇതൊക്കെ യുപിയിലാണ്. അലഹബാദ്, ദ്വാരകയാണ് ഗുജറാത്തിൽ വരുന്നത്. വൃന്ദാവൻ, മധുര. ദ്വാരകയാണ് ഗുജറാത്തില്. അതെ അതെ. മധുര വൃന്ദാവനം ഒക്കെ യുപിയിലാണ് വരുന്നത്. അതെ അതെ. ഞാൻ അത്ര അങ്ങനെ എൻക്വയർ നോക്കിയിട്ടില്ല മാതശ്ശി ഞാൻ. അല്ല ഇവിടെ ആൾക്കാരൊക്കെ പോകുന്ന നമ്മളിങ്ങനെ പരസ്യം കാണുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. രാധാകുണ്ടത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത് രാധാകുണ്ടത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് രാധാകുണ്ടത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയതെന്ന് അറിയുമോ? കൃഷ്ണനും രാധയും തമ്മില് ചൈതന്യ മഹാപ്രഭു വളരെ കഷ്ടപ്പെട്ടാണ്. ചൈതന്യ മഹാപ്രഭു രാധാകുണ്ടത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അപ്പൊ അത് ആദ്യം തന്നെ ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിൽ പോയപ്പോ ഇങ്ങനെ ഇരിക്കുന്നു, കാടൊക്കെ പിടിച്ച് ഭഗവാന്റെ ലീലകൾ നടന്ന ലീലസ്ഥലം ഇന്ന് കാണുന്ന പോലെ ആയിരുന്നില്ല. അങ്ങനെ ഒരു വൃന്ദാവനം ഒന്നും ഐഡന്റിഫയബിൾ ആയിരുന്നില്ല. ഒരു പ്ലേസും ഐഡന്റിഫയബിൾ ആയിരുന്നില്ല ചൈതന്യ മഹാപ്രഭു പോയി കാണുമ്പോൾ. പിന്നീട് ഗോസ്വാമിമാര്, ഷഡ്ഗോസ്വാമിമാരാണ് അതിനെ ഇന്ന് കാണുന്ന സ്റ്റേജിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അവിടെ രാധാകുണ്ടം ഏതാണെന്ന് അറിയില്ല അല്ലെ. കുറെ സരസുണ്ട്. അപ്പൊ അതിലൊരു സരസാണ് രാധാകുണ്ടം എന്നറിയാം. പക്ഷെ അത് ഏതാണ് രാധാകുണ്ടം എന്നറിയില്ല. അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവിടെ പോയി കുളിച്ചു. അവിടെ കുളിച്ചു കഴിഞ്ഞപ്പോ ചൈതന്യ മഹാപ്രഭുവിന് മനസ്സിലായി ഇതാണ് രാധാകുണ്ടം എന്ന്. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു വളരെ കഷ്ടപ്പെട്ടാണ് ഈ രാധാകുണ്ടം ഐഡന്റിഫൈ ചെയ്തത്. അദ്ദേഹം അതിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് രൂപഗോസ്വാമി ആ രാധാകുണ്ടത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അന്നേരം നമ്മള് ചിരിക്കുന്നത് അപ്പോ ഇങ്ങനെ എഴുതിയാൽ മതി. ശ്രീല രൂപഗോസ്വാമി രാധാകുണ്ടത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത് കണ്ടുപിടിക്കുന്നത് ചൈതന്യ മഹാപ്രഭു അത്രമാത്രം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു. രാധാകുണ്ടം കണ്ടുപിടിക്കാൻ ചൈതന്യ മഹാപ്രഭു അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് അതിന് പ്രാധാന്യം കൊടുക്കുന്നത് രൂപഗോസ്വാമി. വളരെ ആഗ്രഹിച്ചിരുന്നു എഴുതിയാൽ മതിയല്ലോ. അതെ, മാത്രം ആഗ്രഹിച്ചു, അതുകൊണ്ട്. അതെ. ഇനി കൂടുതൽ ചോദ്യമുണ്ട് ഇതിനകത്ത് ഈ അധ്യായത്തില്? ഇല്ലില്ല, അതിനത്രേ ഉള്ളൂ. ഇതും കൂടെ ഉള്ള ഇനിയും ഇതിനകത്തെ 10ഉം 11-നകത്തെ 13 ചോദ്യമുണ്ട്. അപ്പൊ അത് പറഞ്ഞോളൂ മാതജി. എനിക്കൊരു ചോദ്യം അറിയില്ല. അപ്പൊ മാതജി പറഞ്ഞോളൂ. ശ്ലോകം 10 പറയുന്ന ഉപദേശം എന്താണ് ഉപദേശം? ശ്ലോകം 10 പറയുന്ന ഭഗവാന്റെ ഇഷ്ടങ്ങളെ കുറിച്ചാണ് അല്ലെ. ഭഗവാൻ ആരോടാണ് ഏറെ ഇഷ്ടം എന്നാണ് ശ്ലോകത്തിൽ 10 പറയുന്നത്. അതിനെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യം കർമ്മം ചെയ്യുന്ന കർമ്മി, ഫലം ഉളവാക്കുന്ന കർമ്മം ചെയ്യുന്ന കർമ്മിയെ ഇഷ്ടമാണ്. അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് ജ്ഞാനിയെ. ജ്ഞാനിയേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് ഭക്തരോട്. ഇഷ്ടം. ഭക്തന്മാരോട്, ഭക്തരിൽ ഏറ്റവും ഇഷ്ടം പ്രേമഭക്തിയിലുള്ള ഗോപികമാരോടാണ്. ഗോപികമാരിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടം രാധാറാണിയോടാണ്. ഇതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഗോപികമാരോടാണ്, ശുദ്ധഭക്തരായിട്ടുള്ള ഗോപികമാരോടാണ്. ആ ഗോപികമാരോടുള്ളതിനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് ആരെ? രാധാറാണി. അത്ര തന്നെ ഇഷ്ടമാണ് രാധാകുണ്ടത്തെ. അങ്ങനെ എഴുതണല്ലേ? രാധാറാണിയോളം പ്രിയമാണ് രാധാറാണി. പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ് രാധാകുണ്ടം പ്രിയപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. രാധാകുണ്ടത്തിൽ താമസിച്ച് ഭഗവാനും രാധാറാണിക്കും സേവനം ചെയ്യണം എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. നമ്മള് ഭഗവാനും രാധാറാണിക്കും വലിയ പ്രേമത്തോടു കൂടി ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനും രാധാറാണിക്കും സേവനം ചെയ്യണം എന്നാണ് പറയുന്നത്.
ഇത് പുസ്തകത്തിലുണ്ടല്ലോ അത്രയും തന്നെ ഇഷ്ടമാണ് രാധാകുണ്ട്. രാധാറാണിയോട്. ഇനി എന്താണ് അടുത്ത ചോദ്യം? എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? എങ്ങനെയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്? ഭഗവാന് ജ്ഞാനികളെ അല്ലേ? ജ്ഞാനികളെ. ഇല്ല, അതിപ്പോ ഇതിനകത്ത് രാധാകുണ്ടം വരെ പറഞ്ഞില്ലേ, ജ്ഞാനികളെക്കാൾ കൂടുതൽ ഇഷ്ടമല്ലേ ഭക്തന്മാരോട്? ഭക്തന്മാരെ എഴുതാം അല്ലേ മാതാജി? ഭക്തന്മാര് തന്നെയാണ്. ഭക്തന്മാരെക്കാൾ കൂടുതൽ ഇഷ്ടമാണ് ഗോപികമാര്, ഗോപികമാരെക്കാൾ കൂടുതൽ ഇഷ്ടമാണ് രാധാറാണിയോട്, രാധാറാണിയോട് ഇഷ്ടമാണ് രാധാകുണ്ടം. ഇനി അഥവാ എന്തെങ്കിലും ഭഗവാൻ ഡൗട്ട് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. മാതാജിയോട് ചോദിക്കാം. നിങ്ങൾക്ക് റിവിഷൻ തരുന്നുണ്ട് മാതാജി. ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് അണ്ടർലൈൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ മാർക്ക് ചെയ്തോ വെക്കുക. നാളെ ചോദിക്കാം മാതാജിയുടെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടു. ഇതിനകത്ത് പറയുന്നുണ്ട് മാതാജി, അതായത് ഭക്തിയുത സ്ഥാനത്ത് ഏർപ്പെട്ടു എന്ന് വരാം. മുൻപർ എല്ലാവരെക്കാൾ ഏറ്റവും മികച്ചവനാണ് ജ്ഞാനി. നാനി, പക്ഷെ ഇവിടെ എല്ലാം മികച്ചതല്ലേ മാതാജി? എല്ലാം മികച്ചത്. അപ്പൊ ഇന്ന ഇൻഡിവിജ്വൽ ആൻസർ അത് കറക്റ്റ് നമ്മൾ മനസ്സിലാക്കിയത് എഴുതിയാൽ മതി, വേറെ കുഴപ്പമില്ല. എല്ലാരും ഭക്തിയുത സ്ഥാനത്ത് ഏർപ്പെടുമ്പോഴല്ലേ ഇഷ്ടം? അതെ, ഭക്തിയുത സേവനം ചെയ്യുന്നവരോടാണ് ഭഗവാൻ ഇഷ്ടം. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? എന്റെ എന്നെ കുറിച്ചുള്ള ജ്ഞാനം എന്റെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നവരോടാണ് എനിക്ക് ഏറെ പ്രിയെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇന്നത്തെ ചോദ്യം എന്താണ്? ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം അല്ലേ? ആത്മീയ ചൈതന്യം എന്ന് പറയുന്നത് രാധാറാണി അല്ലേ? തടസ്സ ചൈതന്യം മായാശക്തി, ഭൗതിക ചൈതന്യം ജീവാത്മാക്കളാണ്. ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. പിന്നെ വികർമ്മികൾ ആരാണ്? വികർമ്മികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാർമ്മികമായിട്ട്, അതായത് വേദവിധി പ്രകാരത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കർമ്മം ചെയ്യുന്നവരെയാണ്. അവര് 4 പേരുണ്ട്. അത് ആരൊക്കെയാണെന്നാ ചോദിക്കണേ. 4 വികർമ്മി ഇല്ലില്ല, വികർമ്മികൾ ആരാണ് എന്നാണ്. വികർമ്മികൾ ആരാണോ? 4 പേരൊന്നില്ല. 4ാമത്തെ 4 ചോദ്യമാണ്. ക്വസ്റ്റ്യൻ നമ്പറാണ് 4. വൈദിക ജ്ഞാനം ഇല്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. ഒരിക്കൽ കൂടെ പറഞ്ഞ വൈദിക ജ്ഞാനം ഇല്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അടുത്തത് എഴുതിട്ടത് എഴുതിയില്ല മാതാജി. അതിൽ കാണിക്കുന്നുണ്ടല്ലോ, അത് നോക്കി വേഗം എഴുതി. മാതാജി പണ്ടത്തെ പോലാണോ? കണ്ണൊക്കെ കാണണ്ടേ? അന്ന് എനിക്ക് കാഴ്ച കുറവാണ്. എനിക്ക് കണ്ണാടി വെച്ചിട്ടുണ്ട്. ഇനി എനിക്കൊരു ഓപ്പറേഷൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ടേ പറ്റൂ. അപ്പൊ മോള് വീട്ടിനടുത്തില്ല, അതാണ് ചെയ്യാത്തത്. ഇനി ജൂണിലേ ചെയ്യാവൂ. അതാണ് എനിക്ക് ഇത്ര താമസം. അത് സാരമില്ല മാതാജി, ഞങ്ങളല്ല അതിനൊപ്പിച്ച് വരുന്നവരല്ലേ. എനിക്ക് തീരെ കാഴ്ച കുറവ് മാതാജി. കുഴപ്പമില്ല. ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. വൈദിക ജ്ഞാനത്തെ ആധാരമാക്കി കർമ്മം ചെയ്യുന്നവൻ വിഷ്ണുവിൽ നിന്നും അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്നവരാണ്. അതല്ല വൈദിക ജ്ഞാനം ഇല്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. അതിന്റെ ഇത് ഞാൻ വെച്ച 5. പതിച്ച് മൃഗമോ വൃക്ഷമോ ചെടിയോ ആയി ജനിക്കുന്നു. എന്താണ് അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർ? വൃക്ഷമോ ചെടിയോ ആയി ജനിക്കുന്നു. മൃഗമോ വൃക്ഷമോ ചെടിയോ ആയി ജനിക്കുന്നു. 5ാമത്തത് മാതാജി, 5ാമത്തത് കർമ്മങ്ങൾ ചെയ്യുന്നവർ എന്താണ്? അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർ അടുപ്പതിച്ച് മൃഗമോ വൃക്ഷമോ ചെടിയോ സംഭവിക്കുന്നത്. മൃഗമോ വൃക്ഷമോ ചെടിയോ ആയിത്തീരുന്നു. ചെയ്യുന്നവർ
ഓ പരീക്ഷയാണോ ഇനിയും വരുന്നത്? ആ എന്റെ ദൈവമേ. ഒരു എല്ലാം കൂടി ഇപ്പൊ ആകെപ്പാട് കൺഫ്യൂഷൻ ആയെന്നാ തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും വിഷമിച്ച എല്ലാവർക്കും മാർക്ക് കിട്ടിയില്ല, അതുപോലെ ആയിരിക്കും. മാതാജി അടുത്ത ക്വസ്റ്റ്യൻ. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നത് എന്താണെന്ന് വിശദമാക്കുക. അടുത്ത എന്താ മാതാജി? ക്ഷീണേ പുണ്യ മർത്യലോകം. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നത്. മാതാജി പോയി തോന്നുന്നു. ഞാൻ പോയിട്ടില്ല. എനിക്ക് പറഞ്ഞ അതുകൊണ്ട് ഞാന് മാതാജി പോയോ? കർമ്മികളെ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് കൊണ്ടുപോകും. ഹരേ കൃഷ്ണ. എല്ലാവരും കൂടെ ഒന്നിച്ച് സംസാരിക്കുമ്പോ എന്റെ ശബ്ദം കേൾക്കാത്തതാണ്. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. മാതാജി ഹരേ കൃഷ്ണ. ആറാമത്തെ ചോദ്യം ഇനി. ആറാമത്തെ ചോദ്യം എന്താണ്? ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നത് വിശദമാക്കുക. എക്സാം മറ്റന്നാളായിരിക്കും മാതാജി. നാളെ ആ മാതാജി ക്ലാസ് തരുന്നുണ്ട്. അതായത് നാളെ റിവിഷൻ ആണ്, ഫുള്ള് റിവിഷൻ തരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാതാജിയുടെ അടുത്ത് ചോദിച്ചാൽ മതി. ഇത് മേളിലോട്ട് മാറണം. മർത്യലോകം വിശന്തി. കർമ്മങ്ങളിൽ അതായത് നമ്മുടെ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മള് സ്വർഗത്തിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ നിന്ന് ക്ഷയിച്ചു കഴിയുമ്പോ, അതായത് നമ്മുടെ പുണ്യമൊക്കെ തീർന്നു കഴിയുമ്പോ നമ്മള് വീണ്ടും ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ലോകത്തിലേക്ക് തന്നെ മടങ്ങി വരേണ്ടി വരുന്നു. ഈ ലോകത്തിലേക്ക് എഴുതിക്കോളും മാതാജി. അത് അവിടെയുള്ള കറക്ഷൻ ആണ്. മടങ്ങി വരുന്നു. കഴിഞ്ഞോ? ഇനി ക്വസ്റ്റ്യൻ ഉണ്ടോ? ഉണ്ട്. 13 ഉണ്ട്. ഇപ്പൊ എത്ര എണ്ണം? ഒരാളുടെ ജ്ഞാനം അല്ല എന്ന് പറയുന്നത് എപ്പോൾ? കേട്ടില്ല. ഒരാളുടെ ജ്ഞാനം അല്ല എന്ന് പറയുന്നത് എപ്പോൾ? ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. എന്താ മാതാജി ഇടുന്നുണ്ട്, അത് വായിച്ചു. അതല്ല ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. എന്ന് പറയാം. മാതാജി അടുത്തത്, ഒരു വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തി പരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോൾ? ജ്ഞാനവിമുക്ത ഭക്തി പരമൻ. നാരദൻ സനകൻ ആണോ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോൾ എന്നാ ചോദിക്കണേ. 8. എനിക്കറിയില്ലല്ലോ മാതാജി. അത് ഏതിലാണെന്നും അറിയില്ല. 10-ലാണോ 11-ലാണോന്ന് അറിയില്ലല്ലോ. അല്ല മാതാജി, അത് 10-ൽ തന്നെയാണ്. 101-ാമത്തെ പേജിലുണ്ട് ജ്ഞാനവിമുക്ത ഭക്തി പരമൻ. അതെയോ? 101-ാമത്തെ പേജിലുണ്ട്. ഒരു ജ്ഞാനി പ്രേമയുക്ത ഭഗവത് സേവനത്തിലെ സാധാരണ ജ്ഞാനിയെ കൂടുതൽ പുരോഗമിച്ച വ്യക്തിയെ ഒരാള് പറയേ എന്നാലേ കേൾക്കുള്ളൂ. ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അവൻ
ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവനായിത്തീരും. ഇത് തന്നെയാണ് ഉത്തരം. ഇതിന് ആ ഒരു എക്സ്പ്ലനേഷൻ ഇതാണ്. ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടമുള്ളവനാകുന്നു. അതാണോ മാതാജി? ആ വ്യക്തിയാണ് ഈ പറഞ്ഞ ജ്ഞാന വിമുക്ത ഭക്തി പരമൻ എന്ന് വിളിക്കുന്നത്. സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടമുള്ളവനും ഉത്കർഷമുള്ളവനാകുന്നു എന്ന് പറയുന്നത്. ഇനി 9. ഒമ്പതാമത്തെ പറയട്ടെ മാതാജി? മാതാജി പോയോ? ഇവിടെ ഉണ്ട്. ഞാൻ ഒന്ന് എഴുന്നേറ്റേ ഉള്ളൂ. പറഞ്ഞോളൂ. അടുത്ത ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുമെന്ന് ഭഗവത്ഗീത ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുക. ജ്ഞാനി എങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമെന്ന് ഭഗവത്ഗീത ടെക്സ്റ്റിൽ ഉണ്ടാവും. ഭഗവത്ഗീത ഇതല്ലേ ഒരു ജ്ഞാനി ഭക്തി ഏർപ്പെടുന്നു എന്നുള്ള ഭഗവത്ഗീത. 7:19 അത് ശ്ലോക നമ്പർ ഇട്ടോളൂ. 7:19. 7:19. ബഹൂനാം ജന്മനാമത്തെ ജ്ഞാനവാനാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അത് നോക്കി എഴുതിയാ മതി. ടെക്സ്റ്റ്, അതായത് ഭഗവത്ഗീത നോക്കി എഴുതിയാ മതി. അടുത്തത് കൃഷ്ണപ്രേമം സമൃദ്ധമായി വിളങ്ങുന്ന ഭക്തരിൽ ഗോപികമാരാണ് ഉന്നതർ എന്ന് പറയാൻ കാരണം. അത് നെക്സ്റ്റിലായിരിക്കും അല്ലെ? ഗോപികമാരാണ് ഉയർന്നത്. രാധാറാണിയും കൃഷ്ണപ്രേമ സമൃദ്ധമായി അതല്ല. ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഭഗവാനിൽ പ്രാഗാഢമായ പ്രേമഭക്തിയുടെ മകോന്നത തലത്തിൽ കയറി ചെന്നുവെന്ന് പറയാം. പരമപുരുഷോത്തമൻ അവനെ എല്ലാ കാലവും എന്നാണ് വിചാരിക്കും. ഭഗവാനിൽ പ്രേമം വളർന്നിട്ടുള്ളവർ ഭക്തന്മാർ തീർച്ചയായും ഉത്തുംഗ സ്ഥാനം അലങ്കരിക്കുന്നവരാണ്. അതാണോ? ഇതിപ്പോ രാധാറാണിനെ കുറിച്ചല്ലല്ലോ, ഗോപികമാരെ കുറിച്ചല്ലേ? ഗോപികമാരെ കുറിച്ചാണ് ചോദിച്ചേക്കണം. കൃഷ്ണപ്രേമം സമൃദ്ധമായി വിളങ്ങുന്ന ഭക്തരിൽ ഗോപികമാരാണ്. ഭാവാർത്ഥത്തിൽ തന്നെ ഉണ്ടല്ലോ. കൃഷ്ണനിൽ പ്രേമം ചിന്തിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപബാലകനായ കൃഷ്ണനെ സർവാത്മനാ ശരണം പ്രാപിച്ച ഗോപികമാർ മുന്നിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ സർവാത്മന ശരണം പ്രാപിച്ചവരായതുകൊണ്ടാണ്. ഭഗവാനെ സർവാത്മന ശരണം പ്രാപിച്ചവരായതുകൊണ്ട്. ശരണം പ്രാപിച്ചതുകൊണ്ട്. ഇനി അടുത്ത ചോദ്യം എന്താ? അടുത്തത് ഗോപികമാരിൽ സർവ ഉത്തമ സ്ഥാനം ആർക്കാണ്? രാധാറാണിയല്ലേ? പ്രേമഭക്തിയുത സേവനത്തെ അതിശയിക്കുവാൻ ആർക്കും സാധ്യമല്ല. രാധാറാണിയുടെ പ്രേമയുത ഭക്തി സേവനത്തെ. ഗോപികളിൽ വെച്ച്
ശ്രീമതി രാധാറാണിയുടെ എന്തുകൊണ്ടെന്നുള്ളതിന് എന്തുകൊണ്ടെന്നുള്ളതിന്റെ ഉത്തരമാണ് രാധാറാണിയുടെ പ്രേമഭക്തിയുത സേവനത്തെ അതിശയിക്കുവാൻ ആർക്കും സാധ്യമല്ല എന്നുള്ള ഉത്തരം. രാധാറാണിയുടെ പ്രേമഭക്തിയുടെ സേവനത്തെ അതിശയിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഭക്തിയുടെ ഭക്തിയുടെ അല്ല, ഭക്തിയുത. ഭക്തിയുത സേവനത്തെ ഭക്തിയുത സേവനത്തെ അതിശയിക്കുവാൻ ആർക്കും സാധ്യമല്ല. അതിശയിക്കാൻ ആർക്കും സാധ്യമല്ല. അടുത്ത ചോദ്യമുണ്ട് മാതാജി. ഈ ശ്ലോകത്തിലൂടെ ശ്രീ രൂപ ഗോസ്വാമി സമർത്ഥിക്കുന്നത് എന്ത്? എന്താണ് സമർത്ഥിക്കുന്നത്? 10ാമത്തെ ശ്ലോകമല്ലേ അതെ? 11 രാധാറാണിയുടെ ഭക്തിയുടെ സേവനത്തിൽ അതിശയിക്കാൻ സാധ്യമല്ല അല്ലേ? 11 ഗോപികമാരി 2 അധ്യായത്തിലേയും കൂടി എന്നാണ് മാതാജി പറഞ്ഞത്. 10ഉം 11ഉം കൂടി എന്നാ പറഞ്ഞത് ക്വസ്റ്റ്യൻ. 12ാമത്തെ ഈ ശ്ലോകത്തിലൂടെ ശ്രീരൂപ ഗോപസ്വാമികൾ ഗോസ്വാമി സമർത്ഥിക്കുന്നത് എന്ത്? അല്ലേ? ശരിക്കും 10ഉം 11ഉം ശ്ലോകത്തില് രാധാകുണ്ഡത്തിനെ കുറിച്ചല്ലേ പറയുന്നത്? അതെ, രാധാകുണ്ഡത്തിന്റെ വിശേഷതയാണ്. അതായത് കൃഷ്ണപ്രേമം വഴിഞ്ഞൊഴുകുന്ന കുണ്ഡമാണ് രാധാറാണിക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള രാധാകുണ്ഡം. ആ രാധാകുണ്ഡത്തിന് സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരാൾക്ക് ഭഗവാന്റെ പ്രേമത്തിൽ അല്ലെങ്കിൽ രാധാറാണിയുടെയും ഭഗവാന്റെയും ഭക്തിയുത സേവനത്തിൽ സദാ മുഴുകാൻ സാധിക്കും. അത് ഏറ്റവും ഹയർ ലെവലിലുള്ള ഭക്തിയാണെന്നാണ് പറയുന്നത്. പ്രേമഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ് ഈ രാധാകുണ്ഡത്തോടുള്ള ഒരു ആസക്തിയും അതുപോലെ രാധാകുണ്ഡത്തിന് സേവനം ചെയ്യുന്നതും വഴി നമുക്കൊക്കെ കിട്ടുന്നത്. കഴിഞ്ഞോ? അതാണോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണോ? എങ്ങനെയുണ്ട് മാതാജി അതപ്പ? അതൊന്നും കൂടെ പറഞ്ഞേ മാതാജി, എങ്ങനെ എഴുതണ്ടെന്ന്. ഇല്ല മാതാജി, അത് 10ാമത്തെ ഇതില് ആണ് ഉദ്ദേശിക്കുന്നത്. അധ്യായത്തിൽ രാധാകുണ്ഡത്തിന്റെ അതായത് പാരഗ്രാഫ് രാധാകുണ്ഡത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ രൂപഗോസ്വാമി എടുത്തു കാണിക്കുന്നത്. രാധാകുണ്ഡത്തിന് സേവനം ചെയ്യുക വഴി, അതായത് ആ രാധാകുണ്ഡത്തിന്റെ കരയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനും രാധാറാണിക്കും സേവനം ചെയ്യുക വഴി നമുക്ക് ഭഗവാനോടുള്ള ദിവ്യ പ്രേമ ഭക്തിയിൽ എത്താൻ സാധിക്കും. ഇത് വേണമെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ മാതാജിയുടെ അടുത്ത് നാളെ ചോദിച്ചോളൂ. നാളെ രാധാകുണ്ഡത്തിന്റെ പ്രാധാന്യമാണ് എടുത്തു കാണിക്കുന്നത്. യഥാർത്ഥ കൃഷ്ണന് പോലും മാതാജി ഇതില് 10ാമത്തെ അധ്യായത്തില് ശ്ലോകത്തിലെ അവസാനത്തെ പാരഗ്രാഫ് ഭാവാർത്ഥത്തിലുണ്ടല്ലോ. ഭാവാർത്ഥത്തിലുണ്ട് 10ാം അധ്യായത്തിൽ. അതെ, ലാസ്റ്റ് പാരഗ്രാഫ്. അവിടെ ആജീവനാന്തം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും വേണം. ഉപദേശാമൃതത്തിലെ 10ാം ശ്ലോകത്തിൽ രൂപഗോസ്വാമിയുടെ വിവക്ഷിതം ഇതാണ്. അതെ അതെ, ഇതാണ് താല്പര്യമുള്ളവർ ഒടുവിൽ രാധാകുണ്ഡത്തെ തന്നെ ശരണം പ്രാപിക്കും. അവിടെ ഇരുന്നു കൊണ്ട് ആജീവനാന്തം ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യണം. അതെ, അത് എഴുതിയാലും നമ്മൾ പറഞ്ഞത് അത് തന്നെയാണല്ലോ. രാധാകുണ്ഡത്തെ സേവിക്കുന്നതിലൂടെ നമുക്ക് ഭഗവാനോടുള്ള ദിവ്യ പ്രേമയുത ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. ഇനിയും 12ാമത്തെ ചോദ്യം എന്താണ്? ഈ ശ്ലോകത്തിലൂടെ ശ്രീരൂപ ഗോപസ്വാമി സമർത്ഥിക്കുന്നത് എന്ത്? അത് തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്? ആണോ? അതെ. 13 ഒരു ജ്ഞാനി കർമ്മയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നത് എന്തുകൊണ്ട്? 13 അത് നമ്മൾ നേരത്തെ എഴുതിയില്ലേ? ഒരു ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നത് 13 പറഞ്ഞില്ല മാതാജി. കർമ്മി വന്നിട്ട് ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് അതിനേക്കാളും ബെറ്റർ ആണ് ജ്ഞാനി. അതുകൊണ്ട് ഒന്നുകൂടെ പറയൂ മാതാജി.
ഇത് ഞാൻ അതായിരിക്കും കൊടുത്തേ. ഇതാന്നേ എന്ത് ഒരു ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കൃഷ്ടമുള്ളവനായിത്തീരും. 13ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അതാ. ഞാന് ഭക്തിയുടെ ഹരേ കൃഷ്ണ. സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ഞാൻ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വാക്യം ശ്രീ പ്രഭുപാദ് ശ്രീ ഗുരു മഹാരാജ്. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഞങ്ങളെ ബുദ്ധിമുട്ടിയ മാതാജി. ഏത്